വിജയത്തിൽ ആഘോഷിക്കരുത്, എതിരാളിയുടെ തോൽവിയിൽ സന്തോഷിക്കുകയും ചെയ്യരുത്. ഒന്നും നമ്മിൽ നിന്ന് വിദൂരമല്ല, എല്ലാത്തിനും കാലം സാക്ഷിയാണ്. വിജയസൂത്രവാക്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ ചുറ്റുമുള്ളവരുമായി എങ്ങനെ മനോഹരമായി ഒത്തുചേരാമെന്ന് അറിയുക എന്നതാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങളുടെ വികാരങ്ങളെക്കാൾ ശക്തമാക്കാൻ നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കുക. നാം എന്ത് ചിന്തിക്കുന്നുണ്ടോ നാം അതായി മാറും. നിങ്ങൾ പാതയായി മാറുന്നതുവരെ നിങ്ങൾക്ക് പാതയിലൂടെ സഞ്ചരിക്കാനാവില്ല. കൃത്യസമയത്ത് എറിയുന്ന കല്ല് തെറ്റായ സമയത്ത് നൽകുന്ന സ്വർണത്തേക്കാൾ മികച്ചതായിരിക്കും. ഹൃദയത്തിന്റെ കാഠിന്യത്തേക്കാൾ മോശമായ ഗുണമൊന്നേ ഉള്ളൂ, അത് അലസത നിറഞ്ഞ തലച്ചോറാണ്. പൂർണതയോടെ ജീവിക്കുന്ന ഒരേ ഒരു സമയം 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ്. അതിനാൽ നിങ്ങൾ സമയം കളയാതെ നിങ്ങളുടെ കർമ്മങ്ങൾ പൂർത്തിയാക്കുക. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെക്കാൾ മിടുക്കരാണെന്ന് സ്വയം കരുതട്ടെ. അവരുടെ ഉദ്ദേശങ്ങളും നിങ്ങളോടുള്ള മനോഭാവവും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാനാകും. ദേഷ്യം വരുമ്പോൾ ഒരു നിമിഷം ക്ഷമിച്ചാൽ 100 ദിവസത്തെ ദുഃഖത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാം. നിങ്ങൾ നിങ്ങൾക്കു തന്നെ പ്രകാശമായി വർത്തിക്കുക. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗാനം നിങ്ങളുടെ ജീവിതത്തിലെ വികാരപരമായ ഒരു മുഹൂർത്തവുമായി ബന്ധപ്പെട്ടതായിരിക്കും. വെല്ലുവിളികൾക്ക് മുന്നിൽ തകച്ചുനിന്ന് എനിക്കതിന് കഴിയില്ല എന്ന് വിധിയെഴുതി പിൻവാങ്ങുന്നത് വിഡ്ഢിത്തമാണ്. പുഴകൾ ഒരിക്കലും പുറകോട്ടൊഴുകുകയില്ല. അതുപോലെ ഭൂതകാലം മറന്ന് നിങ്ങളുടെ ഭാവിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇടുങ്ങിയ ചിന്താഗതിയിൽ സ്വയം സ്വപ്നങ്ങളെ തളച്ചിടാതെ ചിറകുകൾ വിടർത്തി പറക്കുക. പുതിയ ആകാശങ്ങൾ നിങ്ങൾക്കായി തുറക്കപ്പെടും. സഹോദരങ്ങളെ പോലെ കൂടിച്ചേരുക, അപരിചിതരെ പോലെ ജോലി ചെയ്യുക. മനുഷ്യർക്ക് ഒരു വായും 2 ചെവിയുമാണുള്ളത്. സംസാരിക്കുന്നതിലും അധികം ശ്രദ്ധിക്കാൻ തയ്യാറാകുക. കുറവുകൾ അറിഞ്ഞ് ജീവിക്കുന്നവരാണ് വിജയം കൈവരിച്ചിട്ടുള്ളത്. ചിലത് കാണാതിരുന്നാൽ, ചിലത് കേൾക്കാതിരുന്നാൽ ചില സമയങ്ങളിൽ ജീവിതം മനോഹരമാകും. നുണ പറയുന്നവരുടെ സൗഹൃദം ഒഴിവാക്കുക. നിങ്ങൾക്കതിന് കഴിയുന്നില്ലെങ്കിൽ അവരെ അവിശ്വസിക്കുക. നമുക്ക് പ്രിയപ്പെട്ടതാണെന്ന് കരുതി നെഞ്ചോട് ചേർക്കുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി ആലോചിക്കുക, അവർക്ക് പ്രിയപ്പെട്ടത് നമ്മളാണോ എന്ന്. മറ്റുള്ളവരുമായുള്ള താരതമ്യപ്പെടുത്തൽ നിങ്ങളുടെ സന്തോഷം അപഹരിക്കുന്ന മോഷ്ടാവാണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ ഒരു കാരണമുണ്ടാകും. അതിനെ ചോദ്യം ചെയ്യരുത്, വിശ്വസിക്കുക. നിങ്ങൾ അന്വേഷിക്കുന്നത് എന്താണോ അത് നിങ്ങളെയും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എടുക്കുന്ന ചെറിയ തീരുമാനങ്ങൾ മഹത്തായ വിജയത്തിന്റെ പാതയിലേക്ക് നിങ്ങളെ നയിക്കും. നമ്മുടെ ഉള്ളിലുള്ള തീജ്വാലയെ തന്നെയാണ് നാം അന്വേഷിച്ച് നടക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെയും അവരോടൊപ്പം സമയം പങ്കിടുന്നതിലൂടെയുമാണ് യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നത്. അതൊരു ചെറു പുഞ്ചിരി മാത്രമാണെങ്കിൽ പോലും. പ്രഭാതത്തിലെ കാറ്റിന് നിങ്ങളോടൊരു രഹസ്യം പറയാനുണ്ട്. ഉറക്കം മതിയാക്കുക, പ്രവർത്തിക്കുക. ജീവിതത്തിൽ സന്തോഷിക്കാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മതി. എന്നാൽ അത് ഓരോ മനസ്സിന്റെയും സ്വീകാര്യത പോലെയാണ്. നിങ്ങളുടെ രഹസ്യങ്ങളും അരക്ഷിതാവസ്ഥകളും ആരുമായും പങ്കുവെക്കരുത്. അത് നിങ്ങൾക്ക് തന്നെ വിനയായി മാറും. വീഴ്ചകളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് ഉത്തമ കൃത്യങ്ങൾ ചെയ്യുക. നിരാശകരമായ കുറവുകളെ അതിജീവിക്കുക. സന്തോഷം ഉളവാകുന്ന മനോഭാവം പുലർത്തുക. സന്തോഷവും സംതൃപ്തിയും നിരന്തരം ആസ്വദിക്കുക. നല്ല വ്യക്തി ബന്ധങ്ങളും ജീവിത രീതിയും ഉറച്ച ബോധ്യവും ദൃഢവിശ്വാസവും മറ്റുള്ളവരോടുള്ള അനുകമ്പയും അവരെ സഹായിക്കുവാനുള്ള തുറന്ന മനസ്ഥിതിയും ആത്മാഭിമാനം ഉയർത്തുവാനുള്ള നല്ല വഴികളാണ്. ഒരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാതെ പ്രശ്നത്തെക്കുറിച്ച് മാത്രം പരാതിപ്പെടുന്നവരെ അവഗണിക്കുക. നിങ്ങൾ ഏത് സ്ഥിതിയിലായിരുന്നാലും
നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക. സ്വർണത്തേക്കാൾ വിലയേറിയത് വജ്രങ്ങളാണ്. വജ്രങ്ങളെക്കാൾ വിലയേറിയത് ഒന്നു മാത്രം, നിങ്ങളുടെ മാനുഷിക മൂല്യങ്ങൾ. നിങ്ങൾ കണ്ണാടിയിലേക്ക് നോക്കുക. മറ്റൊരാളിൽ നിന്നും യഥാർത്ഥ സ്നേഹം ആഗ്രഹിക്കുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കേണ്ടതുണ്ട്. സ്ഥിരത എന്ന ഗുണം പോലെ വിജയത്തിന് അത്യന്താപേക്ഷിതമായ മറ്റൊന്നില്ല. സ്ഥിരതയോടുള്ള പ്രവർത്തനം പ്രകൃതി നിയമങ്ങളെ പോലും മറികടക്കുന്നു. തുറമുഖത്ത് കെട്ടിയിരിക്കുന്ന വള്ളം സുരക്ഷിതമാണ്, എന്നാൽ കാലക്രമേണ അതിന്റെ അടിഭാഗം നശിച്ചു പോകും. സുരക്ഷയല്ല, അവസരങ്ങളാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്. നിങ്ങളുടെ ശരീരവും ഹൃദയവും മുറിവുകളും കാലക്രമേണ സുഖപ്പെടുന്നതാണ്. നിങ്ങളുടെ ആത്മാവ് സ്വയം പുനർജനിക്കുകയാണ്. നിങ്ങളുടെ സന്തോഷം നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും സമാധാനം ലഭിക്കുന്നതാണ്. നിങ്ങൾ സ്വപ്നം കാണുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് എന്തോ വ്യക്തിത്വ വൈകല്യം ഉണ്ടെന്നാണ്. മോശമായ ഒരാളടുത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഏകാന്തത തന്നെയാണ്. കർമ്മത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അർഹിക്കുന്ന പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. സ്വന്തം കഴിവുകളെ ദൃഢമായി വിശ്വസിക്കുക. നിങ്ങളുടെ അനുവാദമില്ലാതെ മറ്റൊരാൾക്ക് നിങ്ങളെ തരം താഴ്ത്താൻ കഴിയില്ലെന്ന് ഓർക്കുക. ആത്മവിശ്വാസം വിജയത്തെ കൊണ്ടുവരണമെന്നില്ല, മറിച്ച് ഏത് വെല്ലുവിളികളെയും നേരിടാനുള്ള ശക്തി നൽകും. നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥതയെ കീഴടക്കിയാൽ നിങ്ങളുടെ എല്ലാ അന്ധകാരങ്ങളും വെളിച്ചമായി മാറും. നിങ്ങൾ ചിറകുകളോടെയാണ് ജനിച്ചത്. ജീവിതത്തിൽ ഉടനീളം ഇഴഞ്ഞു നീങ്ങേണ്ടതുണ്ടോ? ഞാൻ എന്താണ് എന്ന ചിന്തയിൽ നിന്നും മോചിതനാകുക. അപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലും അധികം പ്രവർത്തിക്കാനാകും. സ്വപ്നങ്ങളില്ലാത്ത ജീവിതം ചിറകൊടിഞ്ഞ പക്ഷിയെപ്പോലെയാണ്. അതിന് ഒരിക്കലും പറന്നുയരാനാകില്ല. ശ്രമിക്കുന്നതിലൂടെയും അവസരം ഉപയോഗിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടുന്നില്ല. അതൊരു ഗുണവും നൽകുന്നില്ലെങ്കിലും നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും പഠിക്കാനാകും. നിങ്ങളുടെ ശത്രുവിനെ കുറിച്ച് ഒരു തവണയും നിങ്ങളുടെ സുഹൃത്തിനെ കുറിച്ച് 1000 തവണയും പഠിക്കുക. സ്വർഗലോകത്തിൽ വിലയേറിയത് എന്തു തന്നെ ഉണ്ടായിരുന്നാലും ഉണർന്നിരിക്കുന്നവനോട് താരതമ്യപ്പെടുത്താവുന്ന മറ്റൊന്നില്ല. അന്യന്റെ ദോഷം എളുപ്പത്തിൽ കണ്ടെത്തും, അവനവന്റെ ദോഷം കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ വാക്കുകളാണ് ഉച്ചത്തിൽ കേൾക്കേണ്ടത്, ശബ്ദമല്ല. പൂക്കൾ പുഷ്പിക്കുന്നതിന് കാരണം മഴയാണ്, ഇടിമിന്നലല്ല. ഹൃദയത്തെ മറച്ചിരിക്കുന്ന മൂടുപടം മാറ്റുക. നിങ്ങൾ അന്വേഷിക്കുന്നതെന്തോ അത് നിങ്ങൾക്ക് കണ്ടെത്താനാകും. നിശ്ചയദാർഢ്യമാണ് എല്ലാത്തിൻ്റെയും താക്കോൽ. ഒരു വലിയ വൃക്ഷം ജനിക്കുന്നത് ഒരു ചെറിയ വിത്തിൽ നിന്നുമാണ്. പ്രതിഫലം നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു നന്ദിയെങ്കിലും പറയുന്നത് ശീലമാക്കുക. സ്വന്തം സഹോദരനു വേണ്ടി കുഴി കുഴിക്കുന്നവൻ അതിൽ തന്നെ വീഴുന്നു. ഞാൻ പോരാ എന്ന ചിന്തയേക്കാൾ എനിക്ക് പരിമിതികൾ ഉണ്ടാവാം എന്ന ചിന്തയാണ് വേണ്ടത്. മറ്റൊരാളുടെ രഹസ്യം സൂക്ഷിക്കുക എന്നത് ഒരു പ്രതിബദ്ധതയാണ്. നിങ്ങൾ ചിരിക്കുമ്പോൾ ലോകം മുഴുവനും നിങ്ങളോടൊപ്പം ചിരിക്കുന്നു. കരയുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് മാത്രമായിരിക്കും. ജീവിതം എന്നത് അസംഖ്യം വികാരങ്ങളുടെ ഒരു മിശ്രിതമാണ്. അതിൽ സന്തോഷവും സങ്കടവും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ സന്തോഷം എല്ലായ്പ്പോഴും സങ്കടത്തെ മറികടക്കുന്നു. ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള എളുപ്പവഴി ആ പ്രശ്നം പരിഹരിക്കുവാനുള്ള എല്ലാ മാർഗങ്ങളും അവലംബിക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് മാത്രമാണ്. നാളെ എന്നത് മടിയന്മാർക്ക് പണിയെടുക്കാൻ മാറ്റിവെച്ച ദിവസമാണ്. തീരം വിട്ടുപോകാനുള്ള ധൈര്യം ഉണ്ടാകുന്നതുവരെ നിങ്ങൾക്കൊരിക്കലും കടൽ കടക്കാൻ കഴിയില്ല.
നിങ്ങൾ ഒരേ സമയം രണ്ടുപേരെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ആളെ സ്വീകരിക്കുക. കാരണം ആദ്യത്തെ ആളെ നിങ്ങൾ ആത്മാർത്ഥമായി പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ആളിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെടില്ലായിരുന്നു. രഹസ്യങ്ങൾ പ്രാവിനെ പോലെയാണ്, നാം കൈവിട്ടാൽ അത് എങ്ങോട്ടെങ്കിലും പറന്നുപോകും. നിങ്ങൾ കാണുന്നത് വിശ്വസിക്കുക, കേൾക്കുന്നത് മാറ്റിവെക്കുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.